150 രൂപയ്ക്കും ആട്ടുംകൂട് നിർമ്മിക്കാൻ പറ്റും. 150 രൂപയുടെ ഒരു ടാർപോളിൻ ഷീറ്റ് വാങ്ങി വീട്ടിൽ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനകത്തിലും ആടുകളെ വളർത്താം. കേരളത്തിലൊരു തെറ്റിദ്ധാരണ ആട് കർഷകരുടെ ഇടയിലേക്ക് പറ്റിയിട്ടുണ്ട്. നമ്മൾ ആട് വളർത്താൻ ഇറങ്ങുമ്പോൾ വളരെ വലിയ ഹൈടെക് കൂടുകൾ പണിഞ്ഞിട്ടാണ് പലരും ആട് വളർത്താനായിട്ട് ഇറങ്ങുന്നത്. കൂടിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്നിട്ട് നിലവാരമില്ലാത്ത നാടനാടുകളെ മേടിച്ചിട്ടിട്ട് ആട് വളർത്തലേക്ക് ഇറങ്ങും. പരാജയം പറ്റിയ കാഴ്ചകൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് പറഞ്ഞിരുന്നു ആട്ടുംകൂട് വിശദമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മൾ ആട്ടുംകൂട് വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആട് വളർത്താൻ തയ്യാറെടുക്കുന്നവർക്ക് ഇത് ഏറെ ഉപകാരപ്രദമാകും. ആട്ടുംകൂടുകൾ എങ്ങനെ നിർമ്മിക്കാം എന്ന് വളരെ വിശദമായിട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൂട് പരിചയപ്പെടുത്തിയിട്ടാകാം ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന കാർഷിക വീഡിയോ കാണാൻ ധാരാളമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആട് വളർത്താൻ താല്പര്യപ്പെടുന്നവർക്കും പശു വളർത്താൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ ഏറെ ഉപകരിക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് ഉണ്ടാകണം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യാറ്, ലൈക്ക് ചെയ്യാറില്ല. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്ന് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം ലഭിക്കുകയുള്ളൂ. അത് മറക്കാതെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ കൂടിലേക്ക് പോകാം. നമ്മുടെ ഈ ഒരു കൂടെന്ന് പറയുമ്പോൾ നിലവിൽ ആട് വളർത്തൽ തുടങ്ങിയതിന് ശേഷം 4 കൂടുകൾ നമ്മൾ ചെയ്തിരുന്നു. 4ാമത്തെ കൂടിന് ശേഷം 5ാമതായിട്ടുള്ള ഒരു കൂടാണ് ഇത്. ഇതും പ്ലാസ്റ്റിക് ഫ്ലോറിംഗ് ഒന്നും ഉപയോഗിച്ചല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതും ഫ്ലോറിങ്ങിന് തടിയാണ്. നമുക്ക് അകത്തേക്ക് കാണാം. ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗം താഴത്തെ ഒരു പോർഷൻ എന്ന് പറയുന്നത് തറനിരപ്പിൽ നിന്ന് 5 അടി പൊക്കമാണ് നമ്മൾ താഴത്തെ പോർഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആടുകളെ ക്വാറന്റൈൻ ചെയ്യുന്ന ഒരു ഏരിയയാണ്. നമുക്ക് വയ്യാത്ത ആടുകളെ അസുഖമുള്ള ആടുകളെയൊക്കെ മാറ്റിയിട്ട് നോക്കുന്ന ഒരു സെഷനാണിത്. കൂടിൻ്റെ അടിഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇപ്പുറത്തെ ഒരു സെഷൻ എന്ന് പറയുമ്പോൾ ഇത് കോഴിക്കോടാണ്. കോഴി ഇടാൻ പറ്റുന്ന ഒരു കൂട്. അപ്പുറത്ത് ഡോഗാണ്. സ്റ്റെപ്പ് കയറി നമ്മൾ അവസ്ഥ എന്ന് കഴിഞ്ഞാൽ ഇതൊരു 3 അടി പാസേജാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. തറനിരപ്പിൽ നിന്ന് 5 അടിയും ഫ്ലോറിംഗ് നിന്ന് 10 അടിയാണ് നമ്മൾ കൂടിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. 10 അടി പൊക്കത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. 10 അടിയിൽ നിന്ന് ചരിവാണ്, സ്ലോപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 3 അടി പാസേജാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 3 അടി പാസേജ്. ഈ പാസേജിനകത്തിൽ തന്നെ നമുക്ക് തീറ്റ കൊടുക്കാനുള്ള സംവിധാനം വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിൻഡോ, ആടിനെ തീറ്റ തീരാനുള്ള വിൻഡോ എന്ന് പറയുമ്പം 1 അടി സ്ക്വയറാണ് നമ്മൾ ആടിന് തലയിട്ട് തീറ്റ കഴിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് തീറ്റപ്പാത്രം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 3 അടി പാസേജാണ്. അപ്പോൾ ഈ തടി എന്ന് പറയുന്നത് നമ്മുടെ കണിക്കൊന്നയാണ്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 5 വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഈ കൂട് ചെയ്തിട്ട്. ഇപ്പോഴും തടിക്കൊരു പ്രശ്നവുമില്ല. നല്ല കട്ടിയുള്ള തടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു 3 കള്ളിയായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വലിയൊരു ഹോളായിട്ടാണ്. അങ്ങനെ 4 സെക്ഷൻ 20 അടി നീളമാണ് നമ്മുടെ ഈ കൂടിൻ്റെ. ആടുകളെ ഒന്നും നമ്മൾ കെട്ടിയിടാറില്ല. ആടുകളെയൊക്കെ ഫ്രീ ആയിട്ട് അങ്ങ് വിടുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോന്നിനെയും കയറ്റി ഇട്ടേക്കാണ് നമ്മുടെ ഫാമിലെ. അപ്പോൾ ഇത് വലിയൊരു ഹോളായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കൂടുകളൊക്കെ നമ്മൾ നന്നായിട്ട് കവർ ചെയ്തേക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തൂവാനം അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി ഫുള്ള് നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ്. 20 അടി നീളം 13 അടി വീതിയായിട്ടാണ് നമ്മൾ ഈ കൂട് ചെയ്തിരിക്കുന്നത്. ഇത് പാസേജിലോട്ടാണ്. അപ്പോൾ എല്ലാ കള്ളിക്കും നമ്മൾ ഡോറ് കൊടുത്തിട്ടുണ്ട്. എപ്പോൾ എവിടെ വേണേലും നമുക്ക് ഏത് കള്ളിയിലേക്കും പെട്ടെന്ന് നമുക്ക് ചെല്ലാം. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിങ് മുഴുവൻ തടിയാണ്. തടിക്കൊന്നും ഒരു കുഴപ്പമില്ല. എത്ര വർഷം കൊണ്ട് കിടക്കുന്ന തടിയാണെന്നല്ല. ഇപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക് ഫ്ലോറോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ആടുകളെ നമ്മളങ്ങ് അഴിച്ചിടും. ആടുകൾ ഈ ഒരു പാസേജിൽ കൂടെ ഇറങ്ങി പോകും. ആടുകളെ നമ്മൾ അഴിച്ചുവിട്ടാണ് തീറ്റ കൊടുക്കുന്നത്. ആടുകളെയും കോഴികളെല്ലാം നമ്മൾ പകലങ്ങ് അഴിച്ചുവിടും. ആടിന് തീറ്റ കൊടുക്കാൻ ഇതേപോലെ ഒരു സംവിധാനം ഒരുക്കിയേക്കാണ്. ആട് വളർത്താൻ തയ്യാറെടുക്കുന്നവർ വളരെ ചിലവ് ചുരുങ്ങിയ കൂടുകളാണ് ആദ്യം നിർമ്മിക്കേണ്ടത്. അതിൽ നിന്നും ആട് വളർത്തൽ പഠിച്ചതിന് ശേഷം വ്യാവസായിക അടിസ്ഥാനത്തിൽ ആട് വളർത്തൽ മാറ്റാനായിട്ട് ചിന്തിക്കുമ്പോൾ മാത്രമേ നമ്മൾ കുറച്ചുകൂടെയൊക്കെ ക്യാഷ് മുടക്കിയുള്ള കൂടുകൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ ആട്ടുംകൂടിൻ്റെ അടിഭാഗമാണിത്. ഇത് കാഷ്ടവും മൂത്രവും താഴേക്ക് പതിക്കും. ഷീറ്റിനകത്തിൽ കാഷ്ടം നിൽക്കും.
മൂത്രം നമ്മുടെ പാത്തിയിലേക്ക് വന്നിട്ട് ബക്കറ്റിനകത്തിൽ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെയാണ് നല്ല വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കോഴികളെയൊക്കെ നമ്മൾ രാവിലെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടാനുസരണം അവിടെയൊക്കെ നടന്നിട്ട് വൈകുന്നേരം ഈ കൂടിൻ്റെ അടിയിലേക്ക് അവർ കയറും. സ്ഥലസൗകര്യം വളരെ കുറവാണ്. നമുക്ക് വീടിൻ്റെ മുന്നിലായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്ര സ്ഥലസൗകര്യം ഇല്ലാത്തവർക്കും ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാം സാധിക്കും. ഇപ്പോൾ 2 നിലയായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. സ്ഥലം ലാഭിക്കാൻ വേണ്ടിയാണ്. താഴെ കോഴിയും ഡോഗും മുകളിൽ ആടും ഒക്കെ ആയിട്ട് നമ്മുടെ വീടിൻ്റെ മുന്നിലെ ഒരു കൂടാണിത്. ശരിക്കും നമ്മൾ ആട് വളർത്തൽ ആരംഭിച്ചപ്പോൾ ശരിക്കും 150 രൂപയുടെ ഒരു കൂടിലാണ് നമ്മൾ ആട് വളർത്തൽ ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഒരു കൂടിൻ്റെ ചിത്രം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീട്ടിലെ പാഴ്തടികളും വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കൂടാണിത്. ടാർപ്പാള വെച്ചിട്ട് ചെറിയ ഒരു കൂട്. 150 രൂപയിൽ തുടങ്ങിയ ആട് വളർത്തലാണ് ഇപ്പോഴും നമ്മൾ കൊണ്ടുപോകുന്നത്. ഇപ്പോഴും നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഈ കൂടിന് ഫ്ലോറിങ് പ്ലാസ്റ്റിക് ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, തടി തന്നെയാണ്. അതിനുശേഷം നിർമ്മിച്ച കൂടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ആ ടാർപ്പാള കൂടിൽ നിന്നും കുറച്ചും കൂടെയൊക്കെ ക്യാഷ് മുടക്കി നമ്മൾ വീണ്ടും ഒരു കൂട് നിർമ്മിച്ചു. ഇതിനകത്തിൽ കുറേ നാൾ നമ്മൾ ഇതിനകത്തിൽ ആടിനെ വളർത്തി. അതിനുശേഷമാണ് ഇപ്പോൾ കാണുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുള്ളത്. അപ്പോൾ ആട് വളർത്തലിൽ നിന്നും നമ്മൾ പഠിച്ച് ആട് വളർത്തലിൻ്റെ ലാഭവും മറ്റ് കാര്യങ്ങളും ഒക്കെ പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു കൂട് നിർമ്മിച്ചത്. ഈ കൂട് നിർമ്മിക്കാൻ ഏകദേശം നമുക്കൊരു 2 ലക്ഷം രൂപ ചിലവ് വന്നിട്ടുണ്ട്. അത് നമ്മൾ ആടുകളെ വിറ്റും ആട്ടിൻകുട്ടികളെ വിറ്റും ഒക്കെയാണ് നമ്മളിത് നിർമ്മിച്ചിരിക്കുന്നത്. അടിഭാഗത്തായിട്ട് കോഴിയാണ്. അപ്പോൾ കോഴികളെ നമ്മൾ സ്വതന്ത്രമായിട്ട് രാവിലെ അഴിച്ചുവിടും. വൈകുന്നേരം അവർ കൂടിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ പ്രത്യേകിച്ചൊരു സ്ഥലം വേറെ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. വീടിൻ്റെ മുന്നിലായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. രാവിലെ എണ്ണിച്ച് നമ്മൾ ഡോറ് തുറന്നാൽ കാണുന്നത് നമ്മുടെ ആട്ടിൻകൂടുകളും കോഴികളും ഒക്കെയാണ്. കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്ത് സ്ഥലസൗകര്യം ഇല്ലെന്ന് പറഞ്ഞാലും നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. മനസ്സുണ്ടാകണം എന്ന് മാത്രം. പകൽ സമയങ്ങളൊക്കെ നമ്മൾ ആടുകളെല്ലാം വെളിയിലാണ്. പ്രത്യേക ഒരു സ്ഥലം നമ്മൾ തിരിച്ചിട്ട് കോഴിക്കും ആടിനും ഒക്കെ വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആട്ടിൻകൂട് നിർമ്മിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലവ് ചുരുങ്ങിയ കൂടുകളിൽ നിന്ന് വളർത്താൻ ആരംഭിക്കുക. അല്ലാതെ തുടക്കത്തിൽ വലിയ ഹൈടെക് കൂടുകൾ ചെയ്തിട്ട് ആട് വളർത്തൽ അറിയില്ലെങ്കിൽ വമ്പൻ നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ആട്ടിൻകൂട് നിർമ്മിക്കുമ്പോൾ ആട്ടിൻകൂട് നിർമ്മിച്ച് പരിചയമുള്ളവരെ കൊണ്ട് നിർമ്മിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ള വിദഗ്ധരായിട്ടുള്ളവരുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അവരുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. കാരണം അവർ ഒരുപാട് ആട്ടിൻകൂടുകൾ നിർമ്മിച്ച് പല മോഡലുകളും ചെയ്ത് പരിചയമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ക്യാഷ് ആകാതെയും അധികം സാധനങ്ങൾ വേസ്റ്റ് ആകാതെയും അവർ കൃത്യമായിട്ട് നമുക്ക് ആട്ടിൻകൂട് സ്ഥാനം നോക്കി തന്നെ അവർ അത് ചെയ്തു തരും. അപ്പോൾ അങ്ങനെയുള്ളവരെ വിളിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ മനസ്സ് കാണിക്കണം. നന്ദി, നമസ്കാരം.